2023 ജനുവരി കടന്നുപോയത് കോട്ടയം ജില്ലയിലെ ഏതാനും ക്ഷീരകർഷകർക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ സമ്മാനിച്ചാണ്. കാലിത്തീറ്റയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റതിനെ തുടർന്ന് പശുക്കളുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ഉൽപാദനം കുറയുകയും ചെയ്തത് കർഷകരെ പ്രതിസന്ധിയിലാക്കി. വയറിളക്കവും തീറ്റമടുപ്പും ഉൽപാദനക്കുറവും എല്ലാം സംഭവിച്ച പശുക്കളുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് കോട്ടയം ജില്ലയിലെ മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഒന്നടങ്കം പരിശ്രമിച്ചു. സങ്കീർണ നിമിഷത്തിൽ കർഷകർക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പാമ്പാടി ബ്ലോക്കിലെ വെറ്റായ ഡോക്ടർ സൂര്യ. നമസ്കാരം, ഞാൻ ഡോക്ടർ സൂര്യ. പാമ്പാടി ബ്ലോക്കിന്റെ രാത്രികാല എമർജൻസി സേവനത്തിലെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. കുറച്ച് നാളുകൾക്ക് മുന്നേ നമുക്കൊരു കാലിത്തീറ്റയുടെ ഭക്ഷ്യവിഷബാധ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പ്രശ്നം അനുഭവിച്ച ഒരു ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അന്ന് ഒരുപാട് ദിവസങ്ങളോളം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കേണ്ട ഒരു കേസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പശുവിനാണ് ആദ്യം പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ഇതിനന്ന് രാവിലെ തൊട്ട് ഇങ്ങനെ ചെറിയ തീറ്റമടുപ്പും അതുപോലെ തന്നെ ഷൂട്ടിംഗ് ഡയറി ആയിരുന്നു, പിന്നെ അയവെട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ ഇവിടെ നെടുമുന്നത്തെ SVS ഡോക്ടർ ബിനോയ് സാറിൻ്റെ നേതൃത്വത്തിൽ അന്ന് രാവിലെ ചികിത്സകളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴേക്കും ഉച്ച കഴിഞ്ഞ് വീണ്ടും ഈ ഒരു റോയിലെ ഒരു 6 പശുക്കൾക്കും പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങി, ഇതേ സിംറ്റംസ് കാണിച്ചു തുടങ്ങി. അപ്പോൾ ആ സമയത്ത് നൈറ്റിൽ ഒരു 7:30 ആയപ്പോഴത്തേന് ഇവർ വിളിച്ചു. അന്ന് ഞാനിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. എന്തെങ്കിലും ചെറിയ ആ സമയത്ത് ഇവർ കൊടുക്കുന്ന കൈതപ്പോളയായിരുന്നു. അപ്പോൾ കൈതപ്പോള അതിന് 2 ദിവസം മുന്നേ ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയിൽ കൈതപ്പോള നനഞ്ഞിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പൂപ്പൽ ബാധയാണെന്നാണ് വിചാരിച്ചത്. അപ്പം അന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ കണ്ട സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് ഫ്ലൂയിഡ്സും ആൻറ്റിബയോട്ടിക്സും സപ്പോർട്ടീവ് തെറാപ്പിയൊക്കെ കൊടുത്തു. ഇവർക്ക് എല്ലാവർക്കും തന്നെ കൊടുത്തു. ഇവിടെ ഒരു 6 എണ്ണം, പിന്നെ ഇത്രയും പേർക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കൈതപ്പോളൻ്റെ വിഷയമാണെന്ന് വിചാരിച്ചുകൊണ്ട് കൈതപ്പോള കൊടുക്കണ്ടെന്ന് അഡ്വൈസ് ചെയ്തിട്ട് നമ്മൾ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് പാമ്പാടിയിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാമ്പാടിയും തന്നെ വേറെ 2 ഫാർമേഴ്സും ഇതേ സിംറ്റംസ് ഉള്ള ഒരു കേസായിട്ട് ഇങ്ങനെ വിളിച്ചു. ഇങ്ങനെ ലൂസ് മോഷനാണ്, തീറ്റമടുപ്പാണ് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ പാമ്പാടിയിൽ ഒരു കർഷകൻ്റെ വീട്ടിൽ ചെന്നപ്പം അതും ഇതുപോലെ തന്നെ ഷൂട്ടിംഗ് ഡയറി ഉണ്ട്, ചാണകത്തിന് സ്മെല്ലുണ്ട്, ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ചാണകം ഇങ്ങനെ കറുത്ത കളറിലാണ്, പിന്നെ അയ വെട്ടുന്നില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെ. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവിടെ പുതിയൊരു സ്റ്റോക്ക് കച്ചി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നു ഈ റഫേജിൻ്റെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇഷ്യൂ ആണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അന്ന് കച്ചി കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ സപ്പോർട്ടീവ് തെറാപ്പിയൊക്കെ ചെയ്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രാത്രിയിൽ ഒരുപാട് വൈകി ഒരു വീട്ടിൽ നിന്ന് ഇതുപോലെ തന്നെ വിളിച്ചു. പശു തീറ്റ മടുപ്പ്, അയ വെട്ടാൻ ബുദ്ധിമുട്ട്, ക്ഷീണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഒരു ചെറിയൊരു സംശയം തോന്നി, ഇതെന്താ എല്ലാം ഒരേ രീതിയിൽ തന്നെ കാണിക്കുന്ന ഒരു സംശയം തോന്നി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇവരെ എന്നും ഒരു 4 മണിയാകുമ്പോഴത്തേനും രാവിലത്തെ കാലിത്തീറ്റ കൊടുക്കും. അപ്പം കാലിത്തീറ്റയുടെ വിഷയം നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ട് ഇവർ രാവിലെ തന്നെ എല്ലാ പശുക്കൾക്കും കാലിത്തീറ്റ കൊടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 6 മണി ആയപ്പോൾ തന്നെ ഇങ്ങനെ എല്ലാ പശുക്കൾക്കും ചെറിയ തോതിൽ ബുദ്ധിമുട്ടുകൾ കാണിച്ചു. അന്നേരം വീണ്ടും ഒരു 6:30 ആയപ്പോഴത്തേക്കിനും വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവർക്കെല്ലാം തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും നമുക്കൊരു ടെൻഷനായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ കറവ പശുക്കൾക്ക് ഒരു ടൈപ്പ് കാലിത്തീറ്റ, കറവയില്ലാത്ത തടി പശുക്കൾക്കും അല്ലാതെ കിടാരികൾക്കും വേറെ ടൈപ്പ് കാലിത്തീറ്റയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേസമയം റഫേജ് നമ്മൾ എല്ലാവർക്കും ഒരേ ടൈപ്പാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അത് നോക്കിയപ്പം ആ ഒരു കാറ്റഗറി ഉള്ള മൃഗങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഈ കറവ പശുക്കൾക്ക് മാത്രമേ ഈ പ്രശ്നം കാണിച്ചുള്ളൂ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇത് കാലിത്തീറ്റയുടെ ആണോ പ്രശ്നം എന്ന് നമ്മൾ തോന്നിയത്. അപ്പോൾ ഈ കാലിത്തീറ്റയുടെ ഡീറ്റെയിൽസ് എടുത്തു, അത് എന്നാ മാനുഫാക്ചർ ചെയ്തത്, ഏത് ചാക്കിൻ്റെ ഗണ്ണി ബാഗിൻ്റെ നമ്പർ നോക്കി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് തലേദിവസം തന്നെ എനിക്ക് കിട്ടിയ ബാക്കി 2 കേസിൻ്റെ അവരെ വിളിച്ച് ചോദിച്ചിട്ട് എന്നാ കാലിത്തീറ്റ എടുത്തത്, അതിൻ്റെ ബാച്ച് നമ്പർ, അതിൻ്റെ മാനുഫാക്ചറിംഗ് ഡേറ്റ്, അതെല്ലാം നോട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ പല സ്ഥലത്തുനിന്ന് എടുത്ത ആ ഡീറ്റെയിൽസ് നോക്കുമ്പം എല്ലാം ഏകദേശം സിമിലർ ആയിട്ട് എനിക്ക് തോന്നി. അതായത് എനിക്ക് ബാച്ച് നമ്പർ ഓർമ്മയില്ല, ആ ഒരു ബാച്ച് നമ്പറിലുള്ള കാലിത്തീറ്റയാണ് എല്ലാവരും കൊടുത്തേക്കുന്നത്. എല്ലാവരും പുതിയ സ്റ്റോക്കുമാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ തന്നെ പാമ്പാടിയിലെ ഒരു ഭാഗത്തുനിന്നും ഇതുപോലെ സിംറ്റംസ് ഒക്കെ ആയിട്ട് ആൾക്കാർ വിളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസ്റ്റൈറ്റിസിൻ്റെ ഒരു റിപ്പീറ്റ് കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ വീട്ടിൽ ചെന്നപ്പം അവർ സാധാരണ ഈ പറഞ്ഞ കാലിത്തീറ്റ തന്നെ കൊടുക്കുന്നത്, പക്ഷെ അവർക്ക് ഈ ഒരു വിഷയമില്ല.
അപ്പം ഞാൻ അവരുടെയും ബാച്ച് നമ്പർ എടുത്ത് നോക്കിയപ്പം അത് കുറച്ച് ഒരു മാസം മുന്നേ മാനുഫാക്ചർ ചെയ്തതാണ്. അപ്പം എനിക്ക് മനസ്സിലായി അതിന് പ്രശ്നമില്ല, ഈ പറഞ്ഞ ഈ ഒരു ഡേറ്റിൽ മാനുഫാക്ചർ ചെയ്ത കാലിത്തീറ്റയ്ക്ക് പ്രശ്നം എന്ന് മനസ്സിലായി. അപ്പം ഏകദേശം എനിക്കൊരു ഉറപ്പായി ഇതായിരിക്കുമോ പ്രശ്നം എന്ന് തോന്നി. അപ്പം തന്നെ ഇങ്ങനെ അപ്പോൾ ഒരു ടെൻഷനായി, ഇത്രയും പശുക്കൾക്ക് ഇങ്ങനെ പ്രശ്നമാവുകയാണല്ലോ, എന്താ പ്രശ്നം, നമുക്കിത് ഉറപ്പിക്കാനും പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴാണ് DHOനെ വിളിച്ചത്, ഷാജി സാറിനെ വിളിച്ചു. ഷാജി സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഇതുപോലെ എനിക്ക് സിമിലറായിട്ട് ഇങ്ങനെ കേസസ് കിട്ടുന്നുണ്ട്, അപ്പം ഞാനിങ്ങനെ ബാച്ച് നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ സാറ് പറഞ്ഞു അതൊക്കെ അയച്ചതാന്ന് പറഞ്ഞു. സാറിങ്ങനെ നല്ല രീതിയിൽ സാർ അത് ഹാൻഡിൽ ചെയ്ത് സാറിങ്ങനെ പറഞ്ഞു അവരോട് നന്നായിട്ട് ഇരിക്കാൻ പറയും, നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം, ഞാൻ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ ആൾക്കാരോട് അത് കൊടുക്കണ്ടെന്ന് പറയാൻ. അങ്ങനെയാണ് പിന്നെയുള്ള കാര്യങ്ങൾ നീങ്ങിയത്. പിന്നെ നമ്മൾ രാത്രിയിൽ ഈ പറഞ്ഞ പോലെ ഇത്ര ഈ 6-7 പശുക്കൾക്ക് സിംറ്റംസ് കണ്ടു, നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലെ തന്നെ ഇവർ കാലിത്തീറ്റ എല്ലാത്തിനും കൊടുത്തു. അപ്പോൾ ഒരു പിറ്റേ ദിവസം തന്നെ എല്ലാവരും ഓഫ് ഫീഡായി, എല്ലാവർക്കും ഷൂട്ടിംഗ് ഡയറി ആയി. ചിലതൊക്കെ കുറച്ച് വീക്കായിട്ടുള്ള പശുക്കളൊക്കെ ഇങ്ങനെ കിടക്കുന്ന പോലെ ഭയങ്കര ക്ഷീണം അങ്ങനെയൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ SVS ബിനോയ് ഡോക്ടറുടെ നേതൃത്വത്തിൽ നമ്മൾ എല്ലാത്തിനും സിംറ്റംസ് കാണിക്കുന്ന എല്ലാത്തിനും തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് വലിയൊരു ടാസ്ക് എന്ന് വെച്ചാൽ ഇത്രയും പശുക്കൾക്ക് മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. അതിനു മുന്നേ ഇത്രയും പശുക്കൾക്കുള്ള മരുന്ന് സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാത്രി തന്നെ ഈ 7 എണ്ണത്തിന് ഇങ്ങനെ പ്രശ്നം വന്നപ്പം ഇവിടെ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു കുറച്ച് മരുന്ന്. ഇവിടെ ചെറിയ വേറെ ഇൻഫെക്ഷനൊക്കെ വന്ന സമയത്ത് വാങ്ങിച്ച കുറച്ച് ഫ്ലൂയിഡ്സും ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ തലേദിവസം വൈകിട്ട് കൊടുത്തത്. പിറ്റേ ദിവസം ആയപ്പോൾ ഇത്രയും പശുക്കൾക്ക് ഈ ഇഷ്യൂ വന്നു. അത് മാത്രമല്ല ഇവിടെ അല്ലാണ്ട് ബാക്കി പല സ്ഥലങ്ങളിലും ഇതേ ഇഷ്യൂ തന്നെ വന്നപ്പം നമ്മുടെ ഇവിടെയുള്ള മെഡിക്കൽ ഷോപ്പിലെല്ലാം ഉള്ള ഈ പറഞ്ഞ മരുന്നുകളൊക്കെ തീർന്നു പോയി, അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി വന്നു. അപ്പം നമ്മൾ പിന്നെ ചങ്ങനാശ്ശേരിയിലൊക്കെ പോയി, ഈ ഓണർ തന്നെ ചങ്ങനാശ്ശേരി പോയിട്ട് മരുന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പം അങ്ങനെ കുറച്ച് ലേറ്റ് ഒക്കെ ആയി. അപ്പോൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓണർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ അവിടെ പോയി മരുന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ സെക്കൻഡ് ഡേ നമ്മൾ എല്ലാവർക്കും തന്നെ IV തന്നെ ഇട്ടത്. അപ്പോൾ നമ്മൾ ജുഗുലാറിൽ സാധാരണ IV കൊടുക്കുന്ന പോലെ ജുഗുലാറിൽ പ്രിക്ക് ചെയ്തിട്ടാണ് കൊടുത്തത്. പക്ഷെ അതൊരു വലിയ ടാസ്ക്കാണ് നന്നാ മനസ്സിലായത്. കാരണം ഇത്രയും പശുക്കൾക്ക് ജുഗുലാറിൽ IV ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നെന്ന് വെച്ചാൽ നമ്മൾ ജുഗുലാറിൽ IV കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾ അതിനെ ആനിമലിനെ റിസ്ട്രെയിൻ ചെയ്ത് പിടിക്കണം, അല്ലെങ്കിൽ ഇത് തല അനക്കുന്ന സമയത്ത് വെയിൻ ഔട്ട് ആകും. അപ്പോൾ വീണ്ടും നമ്മൾ കുത്തണം. അപ്പോൾ ഒരു സമയത്ത് അത്രയും മാൻ പവർ ഇവിടെ ഇല്ല. അപ്പം ഒരു സമയത്ത് രണ്ടുപേരോ ഒരു പശുവിനെ പിടിച്ചു കഴിഞ്ഞാൽ വേറെ 2 പേര് അടുത്ത പശുവിനെ പിടിച്ചു. അപ്പോൾ ഈ 2 ട്രിപ്പ് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത പശുവിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതൊരു വലിയ ടാസ്ക് ആയിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് ഒരു വിധത്തിൽ എല്ലാവർക്കും തന്നെ ആ രീതി കൊടുത്തു. പിറ്റേ ദിവസം തൊട്ടിട്ട് നമ്മൾ എല്ലാവരുടെയും ചെവിയിൽ ക്യാനുല ഫിക്സ് ചെയ്തു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായി. അപ്പം ഒരറ്റത്തുനിന്ന് ഈ 2 സൈഡിലും IV ഡ്രിപ്പ് നമ്മൾ തൂക്കിയിട്ടു. എന്നിട്ട് എല്ലാവർക്കും ചെവിയിൽ ക്യാനുല ഫിക്സ് ചെയ്തിട്ട് അതുവഴി മരുന്ന് കൊടുത്തു. അപ്പം നമുക്കും കുറച്ച് എളുപ്പമുണ്ട്. അപ്പം നമ്മളിങ്ങനെ തീരുന്നതനുസരിച്ച് ഓരോരുത്തരെ ഏൽപ്പിച്ചാൽ മതി, ഓരോന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിൻ്റെ സ്ഥാനത്ത് മരുന്ന് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ അത് ചെയ്തോളും. അപ്പോൾ അങ്ങനെ പിന്നെയുള്ള ദിവസങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, കുറേ ആൾക്കാർ, അപ്പോൾ നമുക്ക് മാൻ പവർ കുറച്ച് ആൾക്കാരെ ഇവിടെ ചേട്ടൻ സംഘടിപ്പിച്ച് തന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു. പിന്നെ ഓറലി മരുന്ന് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തു. പിന്നെ മരുന്നിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫാർമറിന് നല്ല രീതിയിൽ മരുന്നിൻ്റെ കോസ്റ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും പശുക്കൾക്ക് ഒരു 16,000 രൂപ അടുത്ത് മരുന്നിനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർ ദിവസങ്ങളിലും ഏകദേശം അത്രയും തന്നെ ഉണ്ടായിട്ടുണ്ട്. ഫാമിൻ്റെ ഒരു ഈൽഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 300 ലിറ്ററോളം അടുത്തായിരുന്നു. അപ്പം ഈ കാലിത്തീറ്റൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് ഫസ്റ്റ് ഡേ തന്നെ ഒരു 90 ലിറ്ററിൻ്റെ ഡിഫറൻസ് വന്നു, 90 ലിറ്ററിൻ്റെ കുറവ് വന്നു പാലിൽ. പിന്നെ തുടർ ദിവസങ്ങളിലെ ചികിത്സാ സമയത്തും പാലിൻ്റെ അളവിൽ നല്ല വ്യത്യാസം വന്നു. അത് കഴിഞ്ഞിട്ട് ഈ പശുക്കളുടെ അസുഖം ഭേദപ്പെട്ടെങ്കിലും
അവരുടെ ആ പാലിൻ്റെ പ്രൊഡക്ഷൻ മെച്ചപ്പെട്ടു എന്ന് വേണമെങ്കിൽ മെച്ചപ്പെട്ടു, പക്ഷേ ആ ഒരു പഴയ ഒരു ഇതിലേക്ക് ഇതുവരെ എത്തിയില്ലെന്ന് പറയാം. അതിനിടയ്ക്ക് കുറച്ച് പശുക്കളെ ഇവർ വാങ്ങുകയും അതുപോലെ തന്നെ കുറച്ച് പശുക്കൾ ചനയുണ്ടായിരുന്ന കുറച്ച് പശുക്കൾ പ്രസവിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ശരിക്കും ആ ഒരു 300 ലിറ്ററിനേക്കാളും അതിൽ കൂടുതൽ ഈൽഡ് ഇവർക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുവാണ്. അപ്പോൾ പ്രൊഡക്ഷൻ്റെ ആസ്പെക്ട്സിൽ പറയുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് റീഗെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലാണ്ട് പശുക്കളുടെ ഒരു ഹെൽത്ത് സ്റ്റാറ്റസ് നോക്കുവാണെങ്കിൽ എല്ലാവരും തന്നെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ കാലിത്തീറ്റൻ്റെ പ്രശ്നം വന്ന വേറെ സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് പാമ്പാടി ഏരിയയിലുള്ള 2-3 വീടുകളിലൊക്കെ, 2-3 കുറച്ചധികം വീടുകളിലൊക്കെ ഈ പ്രശ്നം വന്നിട്ടുണ്ട്. അവിടെ ഇതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്ഷൻ ആസ്പെക്ട്സ് നോക്കുമ്പോഴത്തേക്കിനും അവർക്കത് കംപ്ലീറ്റ് ആയിട്ട് റീഗെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവസ്ഥ മെച്ചപ്പെട്ട് ആനിമൽ ആ ഒരു ഹെൽത്ത് സ്റ്റാറ്റസ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ എന്നാൽ ആ ഒരു പ്രൊഡക്ഷൻ ആസ്പെക്ട്സിൽ കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയെന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ പേര് വിനീത്. എൻ്റെ ഫാമിൻ്റെ പേര് വൃന്ദാവൻ ഡയറി ഫാം. ഞാൻ ഈ ഫാം മേഖല ഒരു പുതുമുഖമാണ്. ഏകദേശം 2 വർഷമേ ഉള്ളൂ ഞാൻ ഈ ഫാം തുടങ്ങിയിട്ട്. ഞാൻ നേരത്തെ വർഷങ്ങളോളം ബിസിനസ് മേഖലയിലായിരുന്നു. കോവിഡ് അനന്തരം ആണ് എൻ്റെ ബിസിനസ്സിന് തകർച്ച വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് ഫാം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം ഞാൻ ഫാം തുടങ്ങിയത്. ചെറിയ തുടങ്ങി ആദ്യം ഒരു 10 പശുക്കളായിരുന്നു. ഫാം ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ട് ഏകദേശം ഒരു 6 മാസത്തോളം ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഫാം ഒന്ന് വിജയത്തിൻ്റെ പാതയിൽ വന്ന സമയത്ത് ആണ് കാലിത്തീറ്റയുടെ ആ വിഷബാധ മൂലം നമുക്ക് കുറച്ച് നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നു. ഏകദേശം ഒരു മിൽമയിലും അല്ലാതെ എല്ലായിടത്തും 300 ലിറ്ററിന് മുകളിൽ ഈൽഡ് ഉണ്ടായിരുന്ന സമയത്താണ് ഈ കാലിത്തീറ്റയുടെ വിഷയം ഉണ്ടായത്. ശരിക്കും പറയുവാണെങ്കിൽ ഇപ്പോൾ പോലും ആ നഷ്ടം നമുക്ക് പൂർണ്ണമായിട്ട് ഫാം വിജയത്തിലെത്താൻ സാധിച്ചില്ല. കാരണം ആ സമയത്ത് 2 മാസം അങ്ങനെ 3 മാസമൊക്കെ ഉള്ള ചെനയുള്ള പശുക്കളുണ്ടായിരുന്നു. ആ പശുക്കൾ ഒരു 7 മാസം വരെ കറക്കേണ്ട പശുക്കളിൽ ഒരു 4 മാസം 5 മാസമായിട്ട് നമ്മൾ കറവ വിടേണ്ടി വന്നു. ഇപ്പോഴും പാലിൻ്റെ ആ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മൾ അതിനുശേഷം ഞാൻ ഒരു 4-5 പശുക്കൾ പ്രസവിച്ചു, പുതിയതായിട്ട് പശുക്കളെ മേടിച്ചു, ഒരു 5-8 പശുക്കളും പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴും പാലിൻ്റെ ഉൽപ്പാദനം നോക്കിയാൽ കണക്കുകൾ നോക്കുവാണെങ്കിൽ ആ ഒരു ലെവൽ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു വന്ന് പുതിയ പശുക്കൾ വന്നതിന് ശേഷമാണ്. പിന്നെ അന്ന് നമ്മുടെ പ്രതിസന്ധി നേരിടാനായിട്ട് ഈശ്വരാധീനം, അതിലുപരി നമ്മുടെ വെറ്ററിനറി ഡോക്ടർമാരുടെ സഹായം, നെടുകുന്നത്തെ സീനിയർ ഡോക്ടറായ ബിനോയ് ഡോക്ടർ, പിന്നെ രാത്രിയും പകലും ഇന്ന് വ്യത്യാസം ഏത് നിമിഷം വിളിച്ചാലും ഓടിയെത്തുന്ന സൂര്യ ഡോക്ടർക്ക് ശരിക്കും ആ ഒരു 3-4 ദിവസം ഒത്തിരി കഷ്ടപ്പെട്ടു. ഏകദേശം 8 മണിക്കൂറാവും പോലും ഈ ഫാമിലുണ്ടായിരുന്നു. ആഹാരം കഴിച്ചിട്ടില്ല. പിന്നെ ഷൂട്ടിംഗ് ഡയറി എന്ന് ഡോക്ടർ പറഞ്ഞ ഭാഷയിൽ നമ്മൾ വയറിളക്കം എന്ന് പറയും. ആ വയറിളക്കത്തിൻ്റെ അതായത് ശരിക്കും നമ്മൾ പൈപ്പ് തുറന്നിട്ടാൽ അതിലുപരി സ്പീഡിൽ വരുന്നത് പശുക്കൾ വയറ്റിൽ നിന്ന് പോകുന്നത് ദേഹത്ത് തെറിക്കും. അങ്ങനെ ഒത്തിരി കഷ്ടപ്പാട് സഹിച്ച് പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും സാധിച്ചു. അങ്ങനെ എല്ലാവരുടെയും ശ്രമഫലമായിട്ട് നമുക്ക് പശുവിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിച്ചു. ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കിനും പശുക്കൾ കാണിച്ച ലക്ഷണം എന്ന് പറഞ്ഞാൽ തീറ്റമടുപ്പ് ഉണ്ടായിരുന്നു, അയ വെട്ടുന്നില്ല, ഗ്യാസ് ഉണ്ടായിരുന്നു, പിന്നെ എല്ലാവരും ഷൂട്ടിംഗ് ഡയറിയ, പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്ന പോലെ വയറ്റിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥ, ഇതൊക്കെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ലൂസ് മോഷൻ ഉണ്ടാവുന്ന സമയത്ത് ബോഡിയിലെ ഫ്ലൂയിഡ് ലോസ് ഉണ്ടാവുന്നത്, പെട്ടെന്ന് ആനിമൽ ഒരു ഡീഹൈഡ്രേഷൻ സ്റ്റേജിലേക്ക് പോകും. ഇവിടെ തന്നെ ഒരു 5% മുകളിൽ ഡീഹൈഡ്രേഷനുള്ള ആനിമൽസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് തടയാൻ വേണ്ടിയിട്ട് ഫ്ലൂയിഡ്സ് കൊടുത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ ഇവിടുത്തെ ഓണർ ഭയങ്കര സപ്പോർട്ടീവ് ആയതുകൊണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വില്ലിങ് ആയതുകൊണ്ട് നമുക്ക് ഈ ഡീഹൈഡ്രേഷനിലേക്ക് ആനിമലിനെ പോവേണ്ടി വന്നില്ല. നമ്മളെല്ലാവർക്കും തന്നെ ഫ്ലൂയിഡ്സ് കൊടുക്കുന്നത് കൊണ്ട് ആനിമൽ ആ ഒരു ഡീഹൈഡ്രേഷൻ ഒരുപാട് വന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിക്കവറിങ്
റിക്കവർ ചെയ്യാനുള്ള ആ ഒരു പ്രോസസ്സ് പെട്ടെന്ന് നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഓണർ അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു. ഫ്ലൂയിഡ്സ് വാങ്ങിത്തരാനാണെങ്കിലും മെഡിസിൻസ് വാങ്ങാനാണെങ്കിലും. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ഫ്ലൂയിഡ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു, ബി വൈറ്റമിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ഫ്ലൂയിഡ് ഡ്രിപ്പായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഓണർ അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്രയും ദിവസം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ആ ഒരു റിക്കവറി പെട്ടെന്ന് നമുക്കിവിടെ കിട്ടി. ഇവിടെ ഒരു ഡെത്ത് പോലും ഉണ്ടായില്ല. 2 പശുക്കൾ ഒരു സീരിയസ് കണ്ടീഷനിലേക്ക് പോയി. എന്നാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു പ്രശ്നത്തിലേക്ക് പോയില്ല. അതെനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഫ്ലൂയിഡ്സ് ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടാവാം.